അരീക്കോടുകാരൻ റിസ്വാൻ ഒറ്റ ഫുട്ബോൾ കിക്കിലൂടെ ഒന്നുകൂടി പ്രശസ്തമാക്കിയ കേരളാകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. കേരളാകുണ്ടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വീഡിയോ മുഴുവനായി കാണാം. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തും, യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. കേരളാകുണ്ടിലേക്കുള്ള എൻട്രൻസിലാണിപ്പോൾ ഞങ്ങളുള്ളത്. 20 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. ഈ ഒരു ഗാർഡനോട് കൂടിയ പാലവും, ഈ ഒരു പാലത്തിന് അപ്പുറത്തെ സൈഡിൽ താഴോട്ട് കുറച്ച് നടന്നിറങ്ങാനുണ്ട്. റോപ്പ് വഴി വേണം താഴോട്ട് ഇറങ്ങാൻ എന്നൊരു പ്രത്യേകത കൂടി ഉള്ളത് കൊണ്ട് വളരെ ഒരു ഹരമായിട്ട് തോന്നും. ഇങ്ങനെ റോപ്പ് വഴി താഴോട്ട് ഇറങ്ങുന്നത് ഒരു ടാസ്ക് ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ലൈഫ് ഗാർഡ് മുന്നോട്ട് വരികയും ഇറങ്ങാൻ താല്പര്യമുള്ള ആരെയും അവരെ സപ്പോർട്ടോടു കൂടി താഴോട്ട് ഇറങ്ങാൻ അവർ സഹായിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വ്യത്യസ്ത അനുഭവം തന്നെയായിരുന്നു കുട്ടികൾക്കും എനിക്കും. മഴക്കാറുണ്ടായിരുന്നെങ്കിലും മഴ പെയ്യാതിരുന്നത് ശരിക്കൊന്ന് ആസ്വദിക്കാൻ പറ്റി. നല്ല മഴക്കാലത്തൊക്കെ ഇങ്ങോട്ടുള്ള പ്രവേശനം സാധ്യമല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മഴ പെയ്യുമ്പോഴുണ്ടാകുന്ന പെട്ടെന്നുള്ള വെള്ളപ്പാച്ചിലും അതുകൊണ്ട് തന്നെ മുകളിലോട്ട് തിരിച്ച് കയറാനുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ കണക്കിലെടുത്തായിരിക്കും നിരോധനം ഏർപ്പെടുത്തുന്നത്. പ്രകൃതി നമുക്കായി തന്ന മനോഹരമായ സ്വിമ്മിംഗ് പൂളാണ്. കുറച്ചു കാലമായി നീന്തി കുളിച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഞാൻ കുറേ നേരം നീന്തുകയും വെള്ളച്ചാട്ടത്തിനോട് ഫൈറ്റ് ചെയ്യുകയും ചെയ്തത് കൊണ്ട് തന്നെ ഞാൻ വളരെ ടയേർഡായി. സ്വിമ്മിംഗ് പൂളിലാണ് ഈ കുളിയെങ്കിൽ കുളി കഴിഞ്ഞതിന് ശേഷം കണ്ണെല്ലാം ചോർത്ത് മുടിയെല്ലാം ചകരി പോലെ ആവുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. പ്രകൃതിയെ വരച്ചു വെച്ച പോലെയുള്ള ഈ കാഴ്ചകൾ ഞാൻ ഡ്രോണിലൂടെ പകർത്തിയതാണ്. മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിലാണ് കേരളംകുണ്ട് എന്നറിയപ്പെടുന്ന ഈ വെള്ളച്ചാട്ടം. കേരളംകുണ്ട് എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താണ് ഞങ്ങളിവിടെ എത്തിയത്. കുറച്ച് ഓഫ് റോഡ് ആയതുകൊണ്ട് തന്നെ ബൈക്കുമായി വരുന്നവർക്ക് നേരെ എൻട്രൻസ് വരെ എത്താവുന്നതാണ്. ഞങ്ങൾ താഴെ വണ്ടി സൈഡാക്കി കുറച്ച് നടക്കാനുള്ളത് കൊണ്ട് ജീപ്പിലാണ് മുകളിലെത്തിയത്. താഴെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പാലത്തിൻ്റെ വലതു ഭാഗത്തായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് കുളിക്കാവുന്നതാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പാറകൾക്കൊക്കെ നല്ല വഴുക്കുണ്ട്, കണ്ടാൽ മനസ്സിലാവില്ല. ശ്രദ്ധിച്ച് നടന്നു പോവുകയാണെങ്കിൽ മുകളിലൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ശനി ഞായർ ദിവസങ്ങളിലാണ് ഇവിടേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിപ്പെടുന്നത്. പിടിച്ചു വന്നിട്ടാണ്